ഹലോ, അസ്സലാം വലൈക്കും. പൈതാസ് പേരിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇന്ന് പുതിയൊരു വെറൈറ്റി ഫുഡായിട്ടാണ് ഞാൻ വരുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ഇതിന് തോൽമ എന്ന് പറയും. ഇവിടെ എന്താ പേര് പറയാൻ എനിക്കറിഞ്ഞൂട. അപ്പോൾ ആ തോൽമ വെച്ച് തോൽമ എന്നുള്ള പലഹാരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി, പ്രത്യേക ഒരു ടേസ്റ്റും പിന്നെ മോഡലുമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കും വിചാരിക്കുന്ന വീഡിയോ എല്ലാം ശ്രദ്ധിച്ച് കാണുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കല്ലേ. അതുണ്ടാക്കാൻ ഞാൻ കാബേജിൻ്റെ ഇലയാണ് എടുത്തത്. ശരിക്കും വേണ്ടി മുന്തിരിൻ്റെ ഇലയാണ്. അത് ഞാൻ രണ്ട് മൂന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ കിട്ടാനില്ല. അപ്പോൾ പിന്നെ ഇതുകൊണ്ട് വെച്ച് ചെയ്യാൻ ചേച്ചി. ഇതായാലും കുഴപ്പമില്ല, പക്ഷേ ശരിക്കും വേണ്ടത് മുന്തിരിൻ്റെ ഇലയാണ്. അപ്പോൾ മുന്തിരിൻ്റെ കാബേജിൻ്റെ ഇല ഒരു അരക്കിലാണ് ഞാൻ വാങ്ങിയത്. അതിൻ്റെ തണ്ടും ഇതൊക്കെ ഒഴിവാക്കിയപ്പോൾ ഇല അത്രേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഇത് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിക്കണം. ഇത് തിളപ്പിക്കാൻ വേണ്ടി ഞാൻ വെള്ളം വെച്ചിരുന്നത് തിളച്ച് വരുമ്പോൾ കാബേജിൻ്റെ അതിലിട്ടിങ്ങാണ്ട് ഒന്ന് തിളച്ചാൽ മതി. ഉപ്പൊന്ന് ആഡ് ചെയ്യണ്ട, ഒന്ന് തിളച്ചാൽ അത് ഊറ്റെടുക്കുക. ഇതിപ്പോൾ വെള്ളം തിളക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ കാബേജ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വെന്തത് ഞാൻ ഊറ്റിയെടുത്തതാണ് കേട്ടോ. ഇത് പര ഗ്ലാസ് അരി ബിരിയാണിൻ്റെ അരിയാണ്, പച്ചരി മൂടരി ഒന്നല്ലേ, ബിരിയാണിൻ്റെ അരിയാണ്. അര ഗ്ലാസ് മതി. ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. കഴുകി വെച്ച് ഈ അരിയിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞത് ചേർക്കുക. ഇനി ഒരു തക്കാളി, അതും ചെറുങ്ങനെ അരിഞ്ഞത്. ഇതൊരു ചെറുനാരങ്ങൻ്റെ പകുതി മതി കേട്ടോ. ചെറിയ നാരങ്ങ നാരങ്ങാണെങ്കിൽ ഒന്ന് തന്നെ വേണം, അത് വലുതായതിനെ കൊണ്ട് പകുതി മതി. ഇത് നല്ലൊന്ന് പിഴിഞ്ഞിട്ടിടണം അതിലേക്ക്. ആ പിഴിഞ്ഞെടുത്ത നാരങ്ങ ഇതിലേക്ക് ചേർക്കുക. ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, അര സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ്, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഉപ്പ് പാകത്തിനിട്ടാൽ മതിയേ. ഇത് ഓരോഗാനാണ്, ഇത് കാൽ ടീസ്പൂൺ ഇടണം, ഓരോഗാന അര ടീസ്പൂൺ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അല്ല, അര സ്പൂൺ ഓയിൽ ഒഴിക്കാനുണ്ട്. ഒരു സ്പൂണോ അര സ്പൂണോ ഓയിൽ ഒഴിക്കുക. ഇങ്ങനെ കാബേജിൻ്റെ ഇല ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ അരി വെച്ചിട്ട് നമ്മളിപ്പോൾ ചേർത്തി വെച്ച ആ കൂട്ട് ഇതിലേക്ക് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് മടക്കിയെടുക്കുക. വെത്തില മടക്കി, നമ്മൾ തിന്നാൻ നേരത്ത് വെത്തില മടക്കി വെക്കില്ല, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് ചുരുട്ട നല്ലോണം. ഇങ്ങനെ എല്ലാ കാബേജിൻ്റെ ഇലയും ഇങ്ങനെ ചുരുട്ടി വെക്കുക. അപ്പോൾ ഈ കാബേജ് ഇതാ എല്ലാത്തിലും ഇങ്ങനെ ഓരോന്ന് ആക്കി കാടും നിറച്ച് വെച്ചിരിക്കണം. ഇനി ഇത് ഒരു ഉരുളക്കിഴങ്ങ് മുറിച്ചത്, ഒരു ഉരുളക്കിഴങ്ങ് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ചിട്ട് ചെമ്പിലിങ്ങനെ വെക്കണം. ഇതാ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് വെച്ചതിന് ശേഷം ഇനി ആ കാബേജ് ചുരുട്ടിയത് അതിൻ്റെ ചുറ്റിലിങ്ങനെ വെച്ചു കൊടുക്കുക. ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ് അതിൻ്റെ മുകളിൽ വെച്ചു കൊടുക്കുക. ഇതാ ഒരു ഗ്ലാസ് വെള്ളം അതിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു മൂടി വെച്ചിട്ട് അമർത്തി മൂടി വെക്കാം അതിൻ്റെ ഉള്ളിലായിട്ട്. ഇനി ഇതിന് വേറൊരു മൂടി അതിൻ്റെ മുകളിലാക്കിയിട്ട് വെച്ചിട്ട് കത്തിച്ച് കത്തി അടുപ്പത്ത് വെച്ച് കത്തിക്കുക. ഇതൊന്ന് പതുക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ ഒന്ന് ലോ ആക്കിയാൽ മതി. പതച്ചതിന് ശേഷം ഇത് തിളച്ച് വന്നിട്ട് ഇനി ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. ഇതിൻ്റെ ഉള്ളിലൊരു മൂടി വെക്കണം എന്തിനാണെന്നറിയാം, പിന്നെ ചുരുട്ടി വെച്ച കാബേജിൻ്റെ ഇല ഒന്നും പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചോറ് അരിയല്ല അതിൻ്റെ ഉള്ളിൽ, അപ്പോൾ വെന്ത് വരുമ്പോൾ നല്ലോണം പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഒരു മൂടി വെക്കുന്നത്. നല്ല വെന്ത് ഉഷാറായിക്കിന് ഉരുളക്കിഴങ്ങൊക്കെ നല്ല പൊട്ടി വിടർന്ന് വന്നിക്കണം അത് വെന്തിട്ട്. ഇപ്പോൾ തോൽമ റെഡിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് തിന്നു നോക്കിയിട്ട് ഞാനൊന്ന് ഇപ്പോൾ തിന്നു നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കരിഞ്ഞിട്ടുള്ള അടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു വെറൈറ്റി ഫുഡാണിത്. എന്നും നമ്മൾ ചോറും കറിയാനല്ലേ തിന്നുന്നത്. അപ്പോൾ ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചേഞ്ച് ആക്കി നോക്കി നോക്കി. അല്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് നേക്കുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.